നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. 2 സവാള അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴന്നതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം. 3 തക്കാളിയാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. തക്കാളി നന്നായി വഴന്നതിന് ശേഷമാണ് ഉപ്പ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. അര കിലോ ചിക്കനാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. ചിക്കൻ കറി ഇതാ ഇവിടെ റെഡിയായി. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു തിക്കായിട്ടുള്ള അടിപൊളി ടേസ്റ്റി കറിയാണ്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു.